എല്ലാവർക്കും നോ വിത്ത് മീ ബ്ലസ്സിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. കൗതുകമുണർത്തുന്നതും അറിഞ്ഞിരിക്കേണ്ടതുമായ പുതിയ പുതിയ ഇൻഫർമേഷൻ അറിയുവാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഉപ്പൻ, ഇല്ല എന്നുണ്ടെങ്കിൽ ചകോരം, ചെമ്പോത്ത് എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന പക്ഷിയെ പറ്റിയാണ്. നമ്മുടെ ഈ ചാനലിൽ തന്നെ ഈ പക്ഷിയെ പറ്റിയുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് തന്നെ ഉപ്പൻ, അല്ല എന്നുണ്ടെങ്കിൽ ചെമ്പോത്തിൻ്റെ പ്രത്യേകതകൾ, ഇല്ല എന്നുണ്ടെങ്കിൽ പണ്ട് മുതൽക്കേ നമ്മൾ വിശ്വസിച്ചു പോകുന്ന വളരെ കൗതുകം നിറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. ഈ വീഡിയോയുടെ അവസാന ഭാഗത്തിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നിങ്ങൾക്ക് ആ ലിങ്ക് കാണാവുന്നതാണ്. ആ വിവരങ്ങൾ അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ഈ വീഡിയോയ്ക്ക് ശേഷം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ആ വീഡിയോയിൽ നമ്മൾ ഉപ്പനെ പറ്റി, ഇല്ല എന്നുണ്ടെങ്കിൽ ചെമ്പോത്ത് എന്ന പക്ഷിയെ പറ്റിയുള്ള വിശ്വാസങ്ങൾ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ട് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം അതിൽ ഒരുപാട് കമൻ്റായി വന്നിരുന്ന ഒരാവശ്യമാണ് ഈ പക്ഷിയുടെ പ്രത്യേകതകൾ, ഗുണഗണങ്ങൾ ഒക്കെ ഒന്ന് വിശദീകരിക്കാമോ എന്നുള്ളത്. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ആവശ്യം പോലെ തന്നെ നമ്മൾ പുതിയൊരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് ഇവരുടെ ശാസ്ത്രീയ നാമം എന്താണെന്ന് നോക്കാം. സെൻട്രോപ്പസ് സിനൻസിസ് എന്ന ശാസ്ത്രീയ നാമത്തിലാണ് ഉപ്പൻ എന്ന ഈ പക്ഷി അറിയപ്പെടുന്നത്. ഇവർ കുയിൽ വർഗത്തിൽപ്പെട്ട പക്ഷിയാണ്. എന്നാൽ ജീവിത രീതി, ശബ്ദം, സ്വഭാവം എന്നിവയിൽ ഇവർ സാമ്യത പുലർത്തുന്നില്ല. ഒരേ വർഗത്തിൽ ഉൾപ്പെടുന്ന പക്ഷിയാണെങ്കിലും കുയിലിനും ഉപ്പനും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഉപ്പ് ഉപ്പ് എന്നിങ്ങനെയുള്ള ശബ്ദം തുടർച്ചയായി ആവർത്തിക്കുന്നത് വഴി ചെമ്പോത്തിനെ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. ശബ്ദത്തിൻ്റെ പ്രത്യേകത കൊണ്ട് ഉപ്പൻ എന്നും മലബാറിലും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും അറിയപ്പെടുന്നു. ചെമ്പോത്തുകൾ ഒറ്റയ്ക്കാണ് ഇര തേടുക. പ്രത്യുൽപാദന കാലമാണെങ്കിൽ ചിലപ്പോൾ ഇണയും കൂടെ ഉണ്ടാവും. ശരീരപ്രകൃതിയിൽ കാക്കകളോടും വളരെ സാദൃശ്യമുള്ള പക്ഷികളാണ് ചെമ്പോത്തുകൾ. പൂർണ്ണ വളർച്ചയെത്തിയ ചെമ്പോത്തിന് ചുണ്ടു മുതൽ വാലിൻ്റെ അറ്റം വരെ 50 സെൻറ്റിമീറ്ററോളം നീളമുണ്ടാകും. ശരീരം കറുത്ത നിറത്തിലാണ്. ചിറകുകൾ ചെങ്കല്ലിൻ്റെ ചുവപ്പ് നിറമാണ് വരിക. വലിയ വാലിൽ വലിയ വലിയ കറുത്ത തൂവലുകളാണ് ഉണ്ടാവുക. കണ്ണുകൾ ചുവപ്പ് നിറത്തിൽ എടുത്തറിയുവാൻ കഴിയും. ആൺ പെൺ പക്ഷികൾ തമ്മിൽ കാഴ്ചയിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാകാറില്ല. എന്നാൽ പെൺ ചെമ്പോത്തുകൾ അല്പം വലിപ്പമേറിയവയാണ്. അധികം ഉയരത്തിൽ പറന്ന് ഇര തേടാൻ ചെമ്പോത്തുകൾ ശ്രമിക്കാറില്ല. ഭൂമിയിൽ നിന്ന് 1-2 അടി ഉയരത്തിൽ സമാന്തരമായി പറന്ന് ഇരയെ കണ്ടെത്താറാണ് പതിവ്. ഭൂമിയിൽ ഇറങ്ങി നടന്നും ചിലപ്പോൾ ഇര തേടുന്നു. നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ എല്ലാം പറമ്പുകളിലും തൊടികളിലുമെല്ലാം പാത്തും പതുങ്ങിയും നടന്ന് ഇവർ എന്തൊക്കെയോ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. തട്ടുതട്ടായി ശിഖരങ്ങളുള്ള വൃക്ഷങ്ങളുടെ കൊമ്പുകൾ വഴി കയറി ഉയർന്ന ഭാഗങ്ങൾ ഇര തേടുന്നതും കാണാം. പച്ചക്കുതിരകൾ, പല്ലികൾ, പ്രാണികൾ, ഒച്ചുകൾ, മറ്റ് ജീവികളുടെ മുട്ടകൾ എന്നിവയാണ് ഇക്കൂട്ടരുടെ പ്രധാന ഭക്ഷണം. ചെറിയ ജീവികളെയും പക്ഷിക്കുഞ്ഞുങ്ങളെയും ഇവർ ഭക്ഷിക്കാറുണ്ട്. ജനുവരി മുതൽ ജൂൺ വരെയാണ് ചെമ്പോത്തുകളുടെ സാധാരണ പ്രത്യുത്പാദന കാലം. ഈ കാലങ്ങളിൽ ഒരു കിളിക്ക് മറുപടി എന്ന വണ്ണം ഇവർ ചിലയ്ക്കുന്ന ശബ്ദം കേൾക്കാറുണ്ട്. ചുള്ളിക്കമ്പുകൾ തലങ്ങും വിലങ്ങും പെറുക്കി വെച്ച് അധികം ഉയരമില്ലാത്ത ചില്ലകളേറെയുള്ള മരങ്ങളിലാണ് സാധാരണ കൂടുകെട്ടുന്നത്.
എങ്കിലും ഒരു മരത്തിൻ്റെ ഏറ്റവും മുകളിലായി തന്നെ ആയിരിക്കും ഈ കൂടുകൾ വരിക. കാരണം താങ്കൾ വളരെ സുരക്ഷിതമായ ഒരു അവസ്ഥയിലാണ് ഉള്ളതെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ഇവർ മുട്ടയിടാറുള്ളൂ. കൂടിൻ്റെ മധ്യഭാഗം പഞ്ഞിയും മറ്റും ഉപയോഗിച്ച് മാർദ്ദവമുള്ളതായിട്ടായിരിക്കും ഇവർ നിർമ്മിക്കുക. ഉപ്പൻ്റെ അഥവാ ചെമ്പോത്തിൻ്റെ മുട്ട എന്ന് പറയുന്നത് മങ്ങിയ വെളുപ്പ് നിറത്തിലുള്ള 3-4 മുട്ടകളായിരിക്കും ഒരു ഉപ്പൻ ഇടുന്നത്. കൂട് കെട്ടുന്നത് മുതൽ കുഞ്ഞുങ്ങൾ പറന്ന് പോകുന്നത് വരെയുള്ള കാര്യങ്ങൾ മാതാവും പിതാവും ചേർന്നാവും ചെയ്യുക. ഇവരുടെ കൂടിനെ പറ്റി പറയുമ്പോൾ നീലക്കൊടുവേലി എന്ന് പറയുന്ന അത്ഭുത സസ്യവുമായി ഉപ്പൻ ഇല്ല എന്നുണ്ടെങ്കിൽ ചെമ്പോത്ത് എന്ന ഈ പക്ഷിക്ക് ഒരു ബന്ധമുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇതിനെപ്പറ്റിയും നമ്മൾ ഒരു വീഡിയോ വിശദമായി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും നമ്മൾ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതുമാണ്. ചെമ്പോത്തുകൾ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മ്യാൻമാർ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ കൂടുതലായി കണ്ടുവരുന്നു. തെക്കൻ ചൈനയിലും കുറഞ്ഞ എണ്ണത്തിൽ ഇവരെ കാണുവാൻ സാധിക്കും. ചൈനയിലും ഇന്തോനേഷ്യയിലും ഇപ്പോൾ ഇന്ത്യയിലും ഇവർക്ക് വംശനാശ ഭീഷണി നേരിടുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 2000 മീറ്റർ ഉയരത്തിൽ വരെ ഇവയെ കാണാം. ചെരിവ് പ്രദേശങ്ങളും സമതലങ്ങളും ഒരുപോലെ ഇഷ്ടപ്പെടുന്നവരാണ് ചെമ്പോത്തുകൾ. കുറ്റിക്കാടുകളും ചെറുമരങ്ങളും ഒരുപാട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പ്രദേശം ഇഷ്ടപ്പെടുന്നവരാണ് ഈ പക്ഷികൾ. എന്നാൽ ഒരുപാട് ഇടതൂർന്ന കാടുകളിലോ വളരെ തെളിഞ്ഞ പ്രദേശത്തിലോ ഇവരെ കാണാറില്ല. കാട്ടിലും നാട്ടിലും ഒരുപോലെ വിഹരിക്കുന്നവരാണ് ഇവർ. എന്നാൽ ഒരു സാധുജീവിയുമാണ്. ആവാസ വ്യവസ്ഥകൾ നഷ്ടപ്പെടുന്നത് കൊണ്ടുള്ള ചെറിയ ചെറിയ ഭീഷണി മാത്രമേ ഇന്ത്യയിൽ ചെമ്പോത്തുകൾക്കുള്ളൂ. എങ്കിൽ തന്നെ ഇവയുടെ എണ്ണം കുറഞ്ഞും വരുന്നു. കൗതുകത്തിനായുള്ള വേട്ടയാടലും ചിലപ്പോൾ ഇവയുടെ ജീവൻ അപഹരിക്കുന്നുണ്ട്. ചകോരാദി പക്ഷികളുടെ കോലാഹലം കേട്ടുകൊണ്ട് വിനിർഗമിച്ചു എന്ന് ഉണ്ണിവാര്യർ കുചേലവൃത്തത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ പക്ഷികളെ പറ്റിയാണ്. ഞാൻ മുൻപ് പറഞ്ഞിരുന്നല്ലോ, ഉപ്പ് ഉപ്പ് എന്ന ശബ്ദം ഉണ്ടാക്കുന്ന ഈ പക്ഷിയെ പറമ്പുകളിലും മറ്റും കാണാത്തവരായി നമ്മളിൽ ആരും തന്നെ ഉണ്ടാവില്ല. മൊത്തത്തിൽ പറഞ്ഞാൽ പറക്കുവാൻ മടിയന്മാരാണ് ഈ പക്ഷികൾ. ഇവർ പാത്തും പതുങ്ങിയും നമ്മുടെ കൃഷിയിടങ്ങളിലെല്ലാം നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എങ്കിൽ എല്ലാവരും തന്നെ പറയുന്ന ഒന്നുണ്ട്, ആ കൃഷി മുഴുവൻ ഇവ നശിപ്പിക്കും. അങ്ങനെ പറയാൻ വരട്ടെ, കർഷകർ കാണാത്ത കീടങ്ങളെ അധികം ശബ്ദമുണ്ടാക്കാതെ പതുങ്ങിച്ചെന്ന് കണ്ടെത്തുക എന്നുള്ളത് ഇവയുടെ ഒരു പ്രത്യേകതയാണ്. പറമ്പിലെ ചെറിയ പ്രാണികളെയും പുഴുക്കളെയും ഇവ ഭക്ഷിക്കുന്നു. പാമ്പുകളെയും എലികളെയും കൊത്തി ആഹാരമാക്കുന്ന ഉപ്പൻ നല്ല ഇരപിടിയനും ഒന്നാന്തരം കർഷക മിത്രവുമാണ്. ഉപ്പനെ ഭക്ഷിക്കുന്നതായിട്ടോ വീടുകളിൽ വളർത്തുന്ന ഒരു പക്ഷിയായിട്ടോ കണക്കാക്കിയിട്ടില്ല. എന്തുകൊണ്ടോ ഇവ ഇന്ന് നമ്മുടെ നാട്ടിൽ കുറഞ്ഞു വരികയാണ്. ഓരോ പ്രദേശങ്ങളുടെ വ്യത്യാസമനുസരിച്ച് ഇതിനെ ചെമ്പോത്ത്, ഫെസന്റ് എന്നിങ്ങനെ വിളിക്കുന്നു. ഈശ്വരൻ കാക്കയെന്നും ഇവ വിളിക്കപ്പെടാറുണ്ട്. കാക്കയുടേതുപോലുള്ള ശരീരപ്രകൃതിയും വിരിഞ്ഞ വാലും ഉള്ളതിനാലാണ് കാക്കമയിൽ എന്നർത്ഥം വരുന്ന ഇംഗ്ലീഷ് പേര് ഉപ്പന് ലഭിച്ചത്. ശരീരം കറുത്തതും ചിറകുകൾ ചെങ്കൽ നിറവും ഉള്ള ഇവയുടെ കണ്ണുകൾ ചോരത്തുള്ളിയാണെന്ന് തോന്നി. ഇവയെ കണ്ടാൽ നല്ലതാണെന്ന വിശ്വാസം പരക്കെയുണ്ട്. കുയിലിൻ്റെ കുടുംബ ബന്ധു ആണെങ്കിലും മറ്റുള്ളവരുടെ കൂട്ടിൽ കയറി മുട്ടയിടുന്ന സ്വഭാവം ഇവയ്ക്കില്ല. കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കുവാനുള്ള ആണും പെണ്ണും ഉപ്പന്മാരുടെ ഒരു കൂട്ടുത്തരവാദിത്വം കണ്ടാൽ അതിശയിക്കേണ്ടത് തന്നെയാണ്. പോത്തിൻ്റെ നിറമുള്ള ദേഹവും ചെമ്പ് പോലുള്ള ചിറകുമുള്ളതിനാലാണിവയെ ചെമ്പോത്ത് എന്നറിയപ്പെടുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. നമ്മുടെ മുൻപുള്ള വീഡിയോയിൽ വന്നിട്ടുള്ള പ്രതികരണം അനുസരിച്ച് കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ തന്നെ അറിയപ്പെടുന്നത്
ചെമ്പോത്ത് എന്നാണെന്നാണ് മനസ്സിലാവുന്നത്. കാരണം എല്ലാവരും തന്നെ കമൻറ്റിൽ അറിയിച്ചിരുന്നു അവരവരുടെ നാടുകളിൽ ചെമ്പോത്ത് എന്നാണ് അറിയപ്പെടുന്നതെന്ന്. ഈ വീഡിയോ പുതുതായി കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും മറക്കാതെ കമൻറ്റിൽ അറിയിക്കുക. നിങ്ങളുടെ നാട്ടിൽ ഈ പക്ഷിയെ എന്താണ് അറിയപ്പെടുന്നത്? എന്തൊക്കെയാണ് ഈ പക്ഷിയുടെ പേരിൽ വിശ്വസിച്ചു പോരുന്ന വിശ്വാസങ്ങൾ? ഇവയൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുന്നത് മറ്റുള്ളവർക്കും കൗതുകമുള്ള അറിവുകളായിരിക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഉപയോഗപ്രദമായി എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായവർ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. താങ്ക് യു.